Hello everyone. Standard for English. The language of birds. ഇന്നത്തെ അസൈൻമെൻറ്റ്സ് നോക്കാം. Write words from the letters of word kingfisher. Write concept map of weather. Activity 4 in textbook, page number 77. Add more lines to weather song. Read the story. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ അസൈൻമെൻറ്റ്സ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ആക്ടിവിറ്റി എന്താണ്? റൈറ്റ് വേർഡ്സ് ഫ്രം ദ ലെറ്റേഴ്സ് ഓഫ് വേർഡ് കിങ്ഫിഷർ. അപ്പോൾ കിങ്ഫിഷർ എന്ന് പറയുന്ന വാക്കിൽ നിന്നും നമുക്ക് കൂടുതൽ വാക്കുകൾ ഉണ്ടാക്കാം. അതിൽ അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൂടുതൽ വാക്കുകൾ ഉണ്ടാക്കാം. കിങ്, ഷീ, ഫിഷ്, സൈൻ, ഗ്രീഫ്, ഇങ്ക്, സ്കിൻ, ഹെൻ, സിൻ, അങ്ങനെ ഒരുപാട് വാക്കുകൾ നമുക്ക് കിങ്ഫിഷർ നിന്നുണ്ടാക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി എന്തായിരുന്നു? റൈറ്റ് കോൺസെപ്റ്റ് മാപ്പ് ഓഫ് വെതർ. അത് ഓൾറെഡി ടീച്ചർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒന്നുകൂടെ നോക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ആക്ടിവിറ്റി 4 ഇൻ ടെക്സ്റ്റ് ബുക്ക്, പേജ് നമ്പർ 77. അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്ത് നോക്കുക. പേജ് നമ്പർ 77 എന്ത് ആക്ടിവിറ്റിയാണുള്ളത്? മാച്ച് ദ പിക്ചേഴ്സ് വിത്ത് കറസ്പോണ്ടിങ് വേർഡ്സ്. അപ്പോൾ ഒരു സൈഡിൽ പിക്ചേഴ്സ് തന്നിട്ടുണ്ട്, ഒരു സൈഡിൽ വേർഡ്സ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് മാച്ച് ചെയ്ത് നോക്കിയാലോ? ഒരുപക്ഷെ വര വരച്ചാൽ കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞു എന്ന് വരില്ല, അതുകൊണ്ട് ഇവിടെ നമ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്പേഴ്സ് നോക്കി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ മാച്ച് ചെയ്യുമല്ലോ അല്ലേ? അടുത്ത ആക്ടിവിറ്റി, ആഡ് മോർ ലൈൻസ് ടു വെതർ സോങ്. ടീച്ചർ നമുക്കൊരു പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് നോക്കാം. ദ സൺ ഗോസ് അപ്പ് അപ്പ് അപ്പ്, ദ റെയിൻ കംസ് ഡൗൺ ഡൗൺ ഡൗൺ, ഹൗ ഇസ് ദ വെതർ, ഇറ്റ്സ് സണി സണി സണി, ഹൗ ഇസ് ദ വെതർ, ഇറ്റ്സ് റെയിനി റെയിനി റെയിനി. അപ്പോൾ ഇതുപോലെ നമുക്ക് അടുത്ത ബാക്കിയുള്ള വെതർ കണ്ടീഷൻസൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ തുടർന്ന് പോയാലോ? അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, സണ്ണി പറഞ്ഞു, റെയിനി പറഞ്ഞു. അപ്പോൾ അതുപോലെ നമുക്ക് വേണമെങ്കിൽ ക്ലൗഡി ആക്കാം, ഫോഗി, സ്നോയി, വിൻഡി, ഇതൊക്കെ ചേർത്ത് നമുക്കിതുപോലെ പോയം ഉണ്ടാക്കാം. ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. The wind goes round and round, the fog comes down and down, how is the weather, it's windy windy windy, how is the weather, it's foggy foggy foggy. അപ്പോൾ വിൻഡി ആയി, ഫോഗി ആയി, അതുപോലെ ക്ലൗഡിയോ അങ്ങനെയൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് പുതിയ പോയം ഉണ്ടാക്കാം, കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാം. അടുത്ത എന്താണ്? റീഡ് ദ സ്റ്റോറി. നമുക്ക് ആ കഥയൊന്ന് വായിക്കാം. താങ്ക് യു ഐവാൻ. You protected my little children from cold and rain, and I wish to do something for you. Tell me what I can do for you. Ivan was surprised to see a talking bird. Ivan answered, "You know our language. Will you teach me your language, the language of birds? Stay with me for some days and you shall know it as we do." Ivan remained in the forest for a few days. He learned the language of birds from the mother bird. Ivan returned home happily. അപ്പോൾ ഇതായിരുന്നു ദ ടീച്ചിങ് ബേർഡ് എന്ന് പറയുന്ന പോർഷൻ. അപ്പോൾ ഇതൂടെ ആയപ്പോഴത്തേക്കും നമുക്ക് തന്ന അസൈൻമെൻറ്റ്സ് ഒക്കെ തീർന്നു. ഇന്നത്തെ അസൈൻമെൻറ്റ്സ് ഇത്രയായിരുന്നു. ബുക്കിലേക്ക് എഴുതിയെടുക്കുക, കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. താങ്ക് യു.